ഇന്ന് നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത് നമുക്ക് പോത്തിനെ വളർത്തുന്നവർക്ക് ആദ്യമായിട്ട് വാങ്ങിക്കാൻ പോകുന്നവർക്ക് വളരെ ഉപകാരപ്രദമായിട്ടുള്ള ടിപ്പാണ്. എന്ന് പറഞ്ഞാൽ പോത്തിന് നമുക്ക് ഉൾക്കേടുണ്ടോ എന്നറിയാൻ ഒരു എളുപ്പ വഴിയുണ്ട്. അതൊരു വീഡിയോ ആയിട്ട് ഞാൻ ഇതിൻ്റെ കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. നമ്മൾ പോത്തിനെ വാങ്ങിക്കാൻ ചെല്ലുമ്പോൾ ഇത് അകലെ നിന്ന് കൊണ്ടുവന്ന് ഒത്തിരി യാത്ര ചെയ്ത് വന്ന പോത്തൊക്കെ ആവാം. അപ്പോൾ അതിന് തട്ടുമുട്ടും കാര്യങ്ങളൊക്കെ പറ്റുക, പരിക്ക് പറ്റുക, ഉള്ളിൽ എന്തെങ്കിലും കേടുണ്ടാകുക എന്ന് പറഞ്ഞാൽ ചതവും ബ്ലീഡിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്കറിയാൻ പറ്റില്ല. കുറേ നാൾ ശേഷം അല്ലെങ്കിൽ ദിവസങ്ങൾ കഴിഞ്ഞേ അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ നോക്കാൻ എളുപ്പ വഴിയുണ്ട്. നമുക്ക് ഇപ്പോൾ ഇതിൻ്റെ വീഡിയോ ഉണ്ട്, നല്ലൊരു ഞാൻ ചെറുതായിട്ട് പറഞ്ഞു തരാം. നമ്മൾ ഈ പോത്തിൻ്റെ ബാക്ക് വാല് തുടങ്ങുന്ന സ്ഥലം എന്ന് പറഞ്ഞാൽ വാലിൻ്റെ സ്റ്റാർട്ടിങ് പോയിൻ്റ്, മുതുകിൻ്റെ എൻഡായിട്ട് വരുന്ന സ്ഥലത്ത് ഈ വീഡിയോയിൽ, ഇപ്പോൾ ഇത് കഴിഞ്ഞ ശേഷം കാണിക്കുന്ന വീഡിയോയിൽ പോലെ ഒരു ചെറിയ കമ്പൗണ്ട് തട്ടി കൊടുക്കുക. അങ്ങനെ തട്ടുമ്പോൾ ഇതിൻ്റെ വാല് ചുഴറ്റി അടിക്കുന്നുണ്ടെങ്കിൽ, ഇതിലുള്ളതുപോലെ തന്നെ വാല് കൊണ്ട് ചുഴറ്റി അടിക്കുന്നുണ്ടെങ്കിൽ ഉൾക്കേടില്ല, ആൾ പൂർണ്ണ ആരോഗ്യവാനാണ്. അതല്ലാതെ ഇങ്ങനെ ചുഴറ്റി അടിക്കാതെ ചെറുതായിട്ട് അനക്കുക, അല്ലെങ്കിൽ ജസ്റ്റ് ഒരു സൈഡിലേക്ക് മാത്രം ഇടുകയൊക്കെ ചെയ്യുവാണെങ്കിൽ അവിടെ എവിടെയെങ്കിലുമൊക്കെ അവന് തട്ടുകേട് വന്നിട്ടുണ്ട്, യാത്രയിൽ ചതവും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ആ ഒരു കാര്യം നോക്കി വാങ്ങാൻ ശ്രമിക്കുക. ഇതാ മസാല വാല് ചുഴറ്റി അടിക്കണം, കൃത്യമായിട്ടൊന്ന് കിട്ടിയാണ് ഓക്കെ അല്ലേ? കോഫി ഉണ്ട്.